ഹലോ ഗായ്സ്, നമ്മൾ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഒരു സിമ്പിളായിട്ട് ഏറ്റവും ലോ കോസ്റ്റിൽ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ഒരു ഗേജ് നിർമ്മിച്ചെടുക്കുക എന്നുള്ള വീഡിയോയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ടോട്ടൽ നമുക്കിതിന് എക്സ്പെൻസ് ആയിട്ടുള്ളത് എന്ന് വെച്ചാൽ 250 രൂപ, വെറും 250 രൂപ മാത്രമേ നമുക്കിതിന് എക്സ്പെൻസ് ആയിട്ടുള്ളൂ. സിമ്പിളായിട്ട് നമ്മൾ വൈകിട്ട് ഒരു 5 മണിക്ക് ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് രാത്രി ഒരു 8 മണിയായപ്പോഴത്തേക്ക് നമ്മളിതിൻ്റെ ഫുൾ വർക്ക് തീർത്തിട്ടുണ്ട്. അപ്പം അത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് മുഴുവനായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ഗേജ് എങ്ങനെ നിർമ്മിച്ചെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു ഗേജ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 46 സെൻറ്റിമീറ്റർ വെച്ചിട്ടുള്ള നെറ്റ്, 46 സെൻറ്റിമീറ്റർ വീതിയും 46 സെൻറ്റിമീറ്റർ നീളമുള്ള സമചതുരമായിട്ടുള്ള നെറ്റിൻ്റെ 6 പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അത് 46 സെൻറ്റിമീറ്ററിൻ്റെ നെറ്റാകുമ്പോൾ നമുക്കതിൻ്റെ ലെഗ് കുറച്ച് താഴോട്ടേക്ക് വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 6 സെൻറ്റിമീറ്ററും കൂടെ ഞാൻ അധികം എടുത്തിട്ടുണ്ട്. ഈ മരത്തടി 52 സെൻറ്റിമീറ്ററിൻ്റെ 4 മരത്തടിയും കൂടെയാണ് ഞാനിതിന് വേണ്ടിയിട്ട് പിന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതേപോലെ. ഇനി നമുക്ക് ആ ഒരു മരത്തടിയുമ്മൽ വേറെ ഒന്നും നമുക്ക് നോക്കാനില്ല. നേരെ ആ മരത്തടി എടുക്കുക, 2 മരത്തടി എടുക്കുക, എന്നിട്ട് മുറിച്ച് വെച്ചിട്ടുള്ള മരത്തടിയുമ്മൽ അതിൻ്റെ ഒരു തട്ടം റെഡിയാക്കി വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മളെ ചെറിയ മുള്ളാണി ഉപയോഗിച്ചിട്ട് നമുക്ക് അടിക്കാം. ഡയറക്റ്റ് അങ്ങ് അടിച്ച് താത്തരുത്. അതിൻ്റെ കുറച്ചൊരു 3/4 താത്തിയിട്ട് 3/4 ഭാഗം മരത്തടിയിൽ താത്തിയതിന് ശേഷം ബാക്കി നമുക്ക് മടക്കി വെക്കാം, എന്നാലും അതിനൊരു സ്ട്രോങ് കിട്ടുള്ളൂ. ഞാനിവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക് സൂം ചെയ്തിട്ട്. ഇതേപോലെ. ഇനി നമുക്കിതോടെ മടക്കി വെക്കാം. ചുറ്റിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഒരു മയൂൻ്റെ മരമൊക്കെ പൊളിക്കുന്ന ടൈപ്പ് ഒരു മയൂൻ്റെ കാമ്പുണ്ടായിരുന്നു. അതെടുത്തിട്ടാണ് കയ്യിൽ കിട്ടിയത് എടുത്തിട്ട് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. എന്തായാലും പണി ഇന്ന് തീർക്കണം എന്നുണ്ട്, അതുകൊണ്ട് എക്സ്ക്യൂസ് ഒന്നും നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മളത് ഒരു സൈഡ് തീർത്തിട്ടുണ്ട്. മറ്റേ സൈഡ് നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഒരുപാട് ലോങ് ആയിരിക്കും. ഇനി നമുക്കതിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ തന്നെ ആണി അടിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാം. അപ്പം 3 ഭാഗത്തിൻ്റെ വർക്ക് നമ്മുടെ തീർന്നിട്ടുണ്ട്. 2 സൈഡും മുകൾ ഭാഗത്തിൻ്റെയും തീർന്നിട്ടുണ്ട്. ഇത് സ്ട്രോങ് ആവണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ 2 ഭാഗത്തുള്ളതും പിന്നെ അടിഭാഗം കൂടെ വന്ന് അതിൻ്റെ ആ നെറ്റുകൾ തമ്മിലൊരു ജോയിൻ്റ് വരുന്നുണ്ട്. അതിലാണ് ഇതിൻ്റെ പവർ വരുന്നത് ശരിക്കുള്ള. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അടിച്ച് വെച്ചെന്നേ ഉള്ളൂ. നമുക്ക് ആ ബാക്കിയുള്ള 2 സൈഡും കൂടെ ഒന്ന് അടിച്ച് സെറ്റ് ചെയ്യാം. ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരമാണ് നമ്മളിതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം 6:30 ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെ 4 ഭാഗം വർക്ക് കഴിഞ്ഞു. 4 ഭാഗമല്ല, 5 ഭാഗം, 4 സൈഡും മുകൾ ഭാഗത്തിൻ്റെയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിഭാഗം കൂടെയാണ് നെറ്റ് വെക്കാനുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഈ ഗേജിൻ്റെ അടിഭാഗമാണ്. അതിൻ്റെ അടിഭാഗത്തൂടെ നമുക്ക് ഇനി നെറ്റ് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ആ ഒരു ലെഗിൻ്റെ സൈസ് നോക്കിയിട്ട് നമുക്കത് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം 4 ഭാഗത്തും. എന്നാലും അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് സെറ്റായിട്ട് ഇരുന്നാലേ നമുക്ക് അതിന് അവിടെ ഒരു ലോക്ക് കൂടെ ഇടാനുണ്ട്.
അടിഭാഗത്ത് നിന്ന് മുകളിൽ നിന്ന് വരുന്ന ആ ഒരു നെറ്റിന് അടിയിലൊരു ചെറുതായിട്ടൊരു ബാലൻസ് ഉണ്ടാവും. ആ ഒരു ഭാഗം ഇവിടെ വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാനുള്ളതാണ്. അത് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റണം. ഇപ്പോൾ നമ്മൾ 4 ലെഗിൻ്റെ അവിടെയും കട്ട് ചെയ്ത് കറക്റ്റ് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് നോക്കാം അതെങ്ങനെയാണെന്നുള്ളത്. ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ലോക്ക് ചെയ്തെടുക്കാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ആ നെറ്റിൻ്റെ ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെ മുകളിലേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് നമുക്ക് കറക്റ്റ് ലോക്ക് ചെയ്തെടുക്കാം. എന്നാൽ നമ്മളെ ഗേജ് നല്ല സൂപ്പർ സ്ട്രോങ് ആയിരിക്കും. അതായത് ഇതുപോലെ തന്നെ നല്ലോണം ടൈറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ലോക്ക് ചെയ്യാൻ. അതിനനുസരിച്ചാണ് നമ്മളെ ഗേജിൻ്റെ സ്ട്രോങ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യാം. ഈ ഒരു ഗേജ് നമുക്ക് എന്താവശ്യത്തിനും ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് കോഴിനെ വളർത്താനോ അല്ലെങ്കിൽ മുയലിനെ വളർത്താനോ നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു ഡോറ് വേണം ഇതിന്. ബാക്കിയുള്ള 6 വശവും നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഇതിന് ഡോറ് സെറ്റ് ചെയ്യണത്. ഞാനൊരു ചെറിയ ഡോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ അടുത്തുള്ളത് ഫിഞ്ചസ് ആണ്, അതുകൊണ്ട് തന്നെ ചെറിയ ഡോറ് മതി നമുക്ക്. നിങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുന്ന മുയലാണോ അതല്ല കോഴിയാണോ അതല്ല ലവ് ബേർഡ്സ് ആണോ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഡോറ് നിങ്ങൾ ഉണ്ടാക്കുക. ഞാനിത് ഫിഞ്ചസ് ആയതുകൊണ്ട് ചെറുതാക്കി ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ ഡോറിനുള്ളത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ സൈഡിലുള്ള ഈ തള്ളി നിൽക്കുന്ന ഭാഗം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിതിലേക്ക് ഭക്ഷണം കൊടുക്കാനോ അല്ലെങ്കിൽ കിളിനെ പിടിക്കാനോ എന്തിനെങ്കിലുമൊക്കെ വേണ്ടിയിട്ട് കൈയിടുന്ന സമയത്ത് ഈ ഒരു ഇത് നല്ല മൂർച്ചയുള്ളതാണ്, പെട്ടെന്ന് മുറിയാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഭാഗം നമുക്കിങ്ങനെ മടക്കി കൊടുക്കാം. എൻ്റെ അടുത്ത് പീസ് നെറ്റിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ഞാൻ ഡോറായിട്ടുള്ളത് കൊടുക്കുന്നത്. കട്ട് ചെയ്ത് അവിടെ നമുക്ക് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു പീസാണ്. ഇത് നമുക്ക് ഇതേപോലെ അതിൻ്റെ അളവ് നോക്കിയിട്ട് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആ ഒരു ഡോറിനേക്കാളും കുറച്ചും കൂടെ വീതിയിൽ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഈ ഒരു നെറ്റിൻ്റെ ഭാഗവും നമ്മൾ ഇതേപോലെ അതിൻ്റെ ഉൾവശത്തേക്ക് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഡോറ് ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അതിന് നമുക്ക് ഇതേപോലത്തെ ഒരു കമ്പി എടുത്തിട്ട് അതിൻ്റെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്യാം. എന്നിട്ട് അത് മടക്കിയിട്ട് നമുക്കൊരു ലോക്ക് പോലെ ഉണ്ടാക്കാം. ഞാനത് കാണിച്ചു തരാം. ഇതുപോലെ മടക്കുക ആദ്യം, എന്നിട്ട് ഒന്നുകൂടെ ഇതുപോലെ മടക്കിയിട്ട് ഞാനിപ്പോൾ ഇതിന് ഉപയോഗിക്കുന്നത് പ്ലെയറാണ്. എന്താണുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ മടക്കിയെടുക്കുക.
ഇതാ ഇതുപോലെ ആക്കിയെടുക്കാം. നമുക്ക് ഇതേപോലെയുള്ള ഒരെണ്ണം കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു ഭാഗം നമുക്ക് ഡോറിൻ്റെ സൈഡ് ഭാഗത്തും മറ്റു ഭാഗം നമ്മുടെ ഗേജിൻ്റെ നെറ്റിലും കൂടെ ലോക്ക് ചെയ്ത് വെക്കാം. നമ്മളിപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗവും ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് മൂർച്ചയുള്ള ഭാഗം എവിടെയോ ഒന്ന് കൊണ്ടിട്ടുണ്ട്. ഒരു ചെറിയ പീസും കൂടെ കമ്പി എടുത്തിട്ട് നമുക്ക് ഈ ഡോറിനൊരു ലോക്ക് ഉണ്ടാക്കാം. അതിൻ്റെ ഒരു ഭാഗം നമുക്കിതാ ഇതുപോലെ മടക്കി വെക്കാം. ഇതിവിടെ ഇതുപോലെ ലോക്ക് ചെയ്ത് വെക്കാനുള്ളതാണ്. ഇനി ഓപ്പോസിറ്റ് സൈഡിലും നമുക്കത് അളവെടുത്തിട്ട് ഇവിടെ ഇതുപോലെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഗേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയുള്ള ഫിഞ്ചസിനെ പിടിച്ചിട്ട് അതിലിടാം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.